എപ്പോൾ വേണമെങ്കിലും ഒരു ലോഹ കഷ്ണം തലയിൽ വീഴാവുന്ന അവസ്ഥയിലാണ് നാം ജീവിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു ആശങ്കയ്ക്ക് കാരണം ചൈനയുടെ ടിയഗോങ് 1 ആണ്. ഭൂമിക്ക് ചുറ്റും, അതായത് ബഹിരാകാശത്ത്, 8,000 ടണ്ണോളം ഖരമാലിന്യമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങൾ, ഉപേക്ഷിക്കപ്പെട്ട റോക്കറ്റ് ഭാഗങ്ങൾ, മില്ലിഗ്രാമുകളിൽ തുടങ്ങി മെട്രിക് ടൺ വരെ ഭാരമുള്ള വസ്തുക്കൾ, ഇത്തരത്തിലുള്ള 23,000ത്തോളം വസ്തുക്കൾ ഭൂമിയിൽ നിന്ന് നിരന്തരം നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. അമേരിക്കയുടെ നാസ, യൂറോപ്യൻ സ്പേസ് ഏജൻസി, ജപ്പാന്റെ ജാക്സ, ചൈനയുടെ CNSA, റഷ്യയുടെ റോസ്കോസ്മോസ്, ഇന്ത്യയുടെ ISRO തുടങ്ങി 13 സ്പേസ് ഏജൻസികൾ ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന ഇന്റർ സ്പേസ് ഡെബ്രിസ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് ഇത് നിരീക്ഷിക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെ അതിജീവിക്കാൻ ഈ വസ്തുക്കൾക്ക് ഒരു ഘടകം കൂടിയേ തീരൂ: ഗുരുത്വത്തെ തോൽപ്പിക്കുന്ന വേഗത. അത് എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് ഈ വസ്തുക്കൾ ടിയഗോങ്ങിനെ പോലെ താഴേക്ക് വന്നു തുടങ്ങും. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുന്നതോടെ ഇത്തരം വസ്തുക്കൾ കത്തിത്തീരാറാണ് പതിവ്. എന്നാൽ ടിയഗോങ്ങിനെ പോലുള്ള വലിയ വസ്തുക്കളുടെ ചില ഭാഗങ്ങൾ ഭൂമിയിൽ എത്താറുണ്ട്. ഇത്തരം വസ്തുക്കളൊന്നും വലിയ അപകടങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും സുരക്ഷിതരാണെന്ന് നാം കരുതരുത്. ഭൂമിയിൽ ഉണ്ടാക്കിയതുപോലൊരു മാലിന്യക്കൂമ്പാരം നാം ബഹിരാകാശത്തും സൃഷ്ടിച്ചിട്ടുണ്ട്.